ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റെസ്പോൺ ബാംഗ്ലൂരുവിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഉപദേശാമൃതം 6ാമത്തെ ശ്ലോകമാണ്. ഈ പദം കണ്ടോ? ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തില് തന്റെ കൊച്ചു മുറിയിലിരുന്ന് തർജ്ജിമ ചെയ്യുന്നതാണ്. എന്ത് ചെറിയ മുറിയാന്ന് നോക്കൂ, ഒരു സൗകര്യങ്ങളും ഇല്ല. നിലത്തിരുന്ന് പാവിരിച്ച് നിലത്തിരുന്നത് ഒരു ചെറിയ ഇതില് വെച്ച് ആണ് നമ്മളിപ്പോ എന്തെല്ലാം സുഖ സൗകര്യത്തിലാ കഴിയുന്നത് അല്ലേ. ഒരു കൂജയില് കുടിക്കാനുള്ള വെള്ളവും ഒക്കെ വെച്ചേക്കുന്നുണ്ടോ? ഇപ്പൊ പടം കാണുന്നില്ല. ആദ്യം കണ്ടിരുന്നു, പുസ്തകത്തിലേ കണ്ടിരുന്നു. ഇപ്പൊ കാണുന്നില്ല, വീഡിയോ ഇല്ല. മാതാജി കാണുന്നില്ലേ? കാണുന്നില്ല, വീഡിയോ മാറി. സ്ക്രീൻ ഷെയറിംഗ് കിട്ടുന്നില്ലേ? ഷെയർ നേരത്തെ ഉണ്ടായിരുന്നു, മാറി. ആണോ? is send it to honor app. ഞാൻ ഒന്നിട്ട് ലീവ് ചെയ്തിട്ട് കേറട്ടെ.
ഇപ്പം വരും. ഇപ്പൊ കാണാമോ? കാണാം. രാധയും കൃഷ്ണനും കൂടെ. ആ അത് ഞാൻ വലുതാക്കാൻ നോക്കിയപ്പോഴത് പോയതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതാണ് ആദ്യം കണ്ടത്. ഹരേ കൃഷ്ണ. നമുക്കിപ്പോ 6ാമത്തെ ശ്ലോകത്തിലോട്ട് പോകാം. ഇത് നമ്മൾ ഇന്നലെയും കണ്ടതാണ്. വൈഷ്ണവ സംഘവുമായിട്ട് നമ്മൾ എങ്ങനെ പെരുമാറണം, സഹവസിക്കണം, ആത്മീയ ആചാര്യനുമായിട്ട് എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഭക്തസംഘത്തിൽ പ്രത്യേകിച്ച് ആത്മീയ ആചാര്യനുമായി എങ്ങനെ വസിക്കണം, എങ്ങനെ പെരുമാറണം എന്നാണ് ഈ 6ാമത്തെ ശ്ലോകം. ഇന്നലെ നമ്മൾ അത് തന്നെയാണ് അല്ലെ, അതിന്റെ ബാക്കിയായിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പോ 6ാമത്തെ ശ്ലോകം. ദൃഷ്ടൈ സ്വഭാവജനിതൈർവമുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിക ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുധബുധഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വം അപഗച്ഛതി നീരധർമ്മൈഃ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിക ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുധബുധാഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈഃ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിക ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുധബുധാഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈഃ. ഇങ്ങനെയാണത് വായിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ അന്വയവും അർത്ഥവും ദൃഷ്ടൈഹി സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ച എന്ന് വെച്ചാൽ കാണാൻ പറ്റുന്ന, ദോഷൈഹി ദോഷങ്ങൾ കൊണ്ട്, സ്വഭാവ സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ച്, ജനിതൈഹി ഉണ്ടായിട്ടുള്ള, ദോഷൈഹി ദോഷങ്ങൾ കൊണ്ടും, ബഭുഷഃ ശരീരത്തിന്റെ ദോഷൈഹി ദോഷങ്ങൾ കൊണ്ടും, ഇഹ ഈ ലോകത്ത്, ഭക്തജനസ്യ ഒരു ശുദ്ധ ഭക്തനിൽ, പ്രാകൃതത്വം ഭൗതിക സ്വഭാവം, ന പശ്യേത് കാണരുത്, നീരധർമ്മൈഃ വെള്ളത്തിന്റെ സ്വഭാവങ്ങളായ, ബുദ്ബുദഫേന പങ്കൈ കുമിള നുര ചെളി എന്നിവ കൊണ്ട്. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ട് ചെയ്തോളൂ. ഗംഗാംഭസാം ഗംഗാജലത്തിന്റെ, ബ്രഹ്മദ്രവത്വം ദിവ്യ സ്വഭാവം, ന അപഗച്ഛതി ദൂഷിതമാകുന്നില്ല. ഇപ്പൊ ഇവിടെ പറയുന്നത് സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ച ദോഷങ്ങൾ കൊണ്ട്. നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ദോഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഏതാണ് അങ്ങനത്തത്? പിന്നെ സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ച് ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട്. അപ്പൊ സ്വന്തമായിട്ട് തന്നെ കുറച്ച് ദോഷങ്ങൾ കാണാം. ആ ദോഷങ്ങൾ കൊണ്ടും, പിന്നെ ഏതാണ് ശരീരത്തിന്റെ ദോഷങ്ങൾ കൊണ്ടും, അംഗവൈകല്യം തുടങ്ങിയ ദോഷങ്ങൾ കാണും. ഈ ലോകത്ത് ഒരു ശുദ്ധ ഭക്തനിൽ ഭൗതിക സ്വഭാവം കാണരുത്. അപ്പൊ നമ്മളൊരു ശുദ്ധ ഭക്തനെ കാണുമ്പോൾ ഈ കാര്യങ്ങളൊന്നും നോക്കാൻ പാടില്ല, അതൊന്നും ശ്രദ്ധിക്കേണ്ട. അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള വികാസമാണ് നോക്കേണ്ടത്. ആത്മീയ സാക്ഷാത്കാരത്തിനെയാണ് നമ്മൾ നോക്കേണ്ടത്. ശരീരം മരിച്ചു പോകുന്നതാണ് അല്ലെ, നശിച്ചു പോകുന്നതാണ് അല്ലെ. പക്ഷെ ആത്മാവാണ് അനശ്വരത്വമുള്ളതല്ലേ, ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. അതെങ്ങനെ പോലെയാണ് അദ്ദേഹത്തിന്റെ ആത്മാവും അതേപോലെ ഭൗതികമായിട്ട് കാണുന്ന ദോഷങ്ങളൊക്കെ വെള്ളത്തിന്റെ സ്വഭാവങ്ങളായ, വെള്ളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും കുമിള നുര ചെളി അല്ലെ എന്നിവ കാണാം, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ആ മഴക്കാലത്ത് വെള്ളത്തിൽ കാണുന്ന സ്വഭാവങ്ങളായ കുമിള നുര ചെളി എന്നിവ
കൊണ്ട് ഗംഗാജലത്തിന്റെ ദിവ്യ സ്വഭാവം ദൂഷിതമാകുന്നില്ല. ഗംഗാജലത്തിന് അതുകൊണ്ട് അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. മഴക്കാലത്ത് ചെളിയും കുമിളയും നുരയൊക്കെ ഉണ്ടായാലും ഗംഗാജലം തന്നെ. ശുദ്ധ ഭക്തർ അതൊന്നും വകവയ്ക്കാതെ അതിലെന്ത് ചെയ്യുന്നു? സ്നാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെയാണ് ഏതാണ് മാനസികമല്ല ആധ്യാത്മിക സാക്ഷാത്കാരം നേടിയ ഒരു ഭക്തന്റെ ഭൗതികമായിട്ടുള്ള വൈകല്യങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും ഒന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. അപ്പൊ അതനുസരിച്ച് വേണം, അത് കണ്ടിട്ട് നമ്മൾ അദ്ദേഹത്തിന് മോശമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പെരുമാറാൻ പാടില്ല. അപ്പൊ ഭക്തന് കൊടുക്കേണ്ട ബഹുമാനം, ആദരവ് എല്ലാം നമ്മള് നമസ്കാരങ്ങള്, പ്രണാമങ്ങളെല്ലാം നമ്മൾ നൽകണം എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭക്തനെ എങ്ങനെ കാണണം? ബാഹ്യമായിട്ട് കാണുന്ന ബാഹ്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും ഒരു ആത്മീയ ആചാര്യന് അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? വിലയിരുത്തരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബാഹ്യമായിട്ടുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, ആത്മീയമായിട്ടുള്ള പുരോഗതി മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇതാണ് താൻ യഥാർത്ഥ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു ശുദ്ധ ഭക്തൻ ശരീരത്തെ തിരിച്ചറിയുന്നില്ല. അപ്പൊ അദ്ദേഹം കൃഷ്ണാവബോധത്തിലാകുമ്പോ എന്താണ്? അദ്ദേഹത്തിന്റെ ശരീരത്തിന് അദ്ദേഹം എന്ത് ഡ്രസ്സ് ധരിച്ചിരിക്കുന്നു എന്നോ, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറം എന്താണെന്നോ, അദ്ദേഹത്തിന്റെ അംഗവൈകല്യങ്ങളെ കുറിച്ചുള്ള ബോധമോ ഒന്നും അദ്ദേഹത്തിന് കാണത്തില്ല. അത്തരമൊരു ഭക്തനെ ഭൗതികമായ കാഴ്ചപ്പാടിൽ കാണരുത്. അദ്ദേഹത്തിന്റെ നിറം കറുത്തിട്ടാണ്, അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളുണ്ട്, അങ്ങനെയൊന്നും നമ്മൾ കാണരുത് എന്നാണ്. വാസ്തവത്തിൽ ഒരു ഭക്തൻ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ശരീരമോ, മോശം നിറമുള്ള ശരീരമോ, വികൃതമായ ശരീരമോ, അല്ലെങ്കിൽ രോഗം ബാധിച്ചതോ ദുർബലമോ ആയ ഒരു ശരീരത്തെ അവഗണിക്കണം. ഇപ്പൊ ഒരു ഭക്തൻ ആത്മീയതയിൽ ഉയർന്ന ഒരു ഭക്തനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ നിറം, അദ്ദേഹത്തിന്റെ കുടുംബമോ, ഏത് ജാതിയിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏത് നിറത്തിലുള്ളതാണ്, ഇന്ത്യൻ ആണോ, കേരളീയനാണോ, വിദേശിയാണോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടോ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവഗണിക്കണം. സാധാരണ ദർശനം അനുസരിച്ച് ഒരു ഭക്തന്റെ ശരീരത്തിൽ അത്തരം അപൂർണതകൾ പ്രകടമായി തോന്നിയേക്കാം. നമ്മൾ നമ്മുടെ ദൃഷ്ടി കൊണ്ട് നോക്കിയാൽ, നമ്മൾ ഭൗതികതയിൽ ജീവിക്കുന്നവരാണ് അല്ലെ? അങ്ങനെ ഭൗതികതയിൽ ജീവിക്കുന്നവര് ആ ഭൗതിക ദൃഷ്ടി കൊണ്ട് നോക്കിയാല് ഈ യഥാർത്ഥ ഭക്തനില്, ശുദ്ധ ഭക്തനില് എന്ത് കാണും? അപൂർണതകൾ ശരിക്ക് കാണും. പക്ഷെ അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒരു ശുദ്ധ ഭക്തന്റെ ശരീരം മലിനീകരിക്കാൻ കഴിയില്ല. അപ്പോ ഭൗതികമായിട്ടാണ് അദ്ദേഹത്തിന് വൈകല്യങ്ങളുള്ളത്, നിറവ്യത്യാസമുള്ളത്. പക്ഷെ ജനിച്ചത് താഴ്ന്ന കുടുംബത്തിലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഹൃദയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് വൈകല്യങ്ങൾ ഉള്ളതെല്ലാം. അത് കാരണം തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിന് മലിനീകരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ നമ്മൾ കാണും, പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരത്തിന് അതൊന്നും ബാധകമല്ല. കാരണം ശരീരം വെറും ഒരു കവറാണ് അല്ലെ? ഒരു ചട്ടയാണ്, ആത്മാവിനെ മൂടുന്ന ഒരു ചട്ട മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് കൃത്യമായി ഏതുപോലെയാണ്? ഗംഗയിലെ വെള്ളം പോലെയാണ്. ചിലപ്പോൾ മഴക്കാലത്ത് കുമിളകളും നുരയും ചെളിയും നിറയും. ഗംഗാജലം എന്നാലും മലിനമാകുന്നില്ല. മഴക്കാലത്ത് ഇങ്ങനെ കലങ്ങി മറിഞ്ഞ വെള്ളമായിരിക്കും, എന്നാലും ഗംഗാജലത്തിന് നമ്മൾ മലിനജലം എന്ന് പറയുന്നില്ല. കാരണം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ തഴുകി ഒഴുകി വരുന്ന ഗംഗാജലമാണല്ലേ? അവിടെ നിന്ന് വന്ന് പരമശിവന്റെ തലയിൽ കൂടി എന്നിട്ട് അവിടെ നിന്നും ഒഴുക്കി വിട്ടിരിക്കുകയാണ് ഭഗീരഥന്റെ പ്രാർത്ഥന പ്രകാരം രാജാവ് അല്ലെ, ചക്രവർത്തി. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഗംഗ പവിത്രമാണ്, അത് മലിനമാകുന്നില്ല. ആത്മീയ ധാരണയിൽ മുന്നേറിയവർ ജലത്തിന്റെ അവസ്ഥ പരിഗണിക്കാതെ ഗംഗയിൽ കുളിക്കും. അപ്പൊ കലങ്ങി മറിഞ്ഞ ജലമാണെങ്കിലും ശുദ്ധ ഭക്തരെല്ലാം ആ ഗംഗാജലത്തിൽ കുളിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ
അത് ഗംഗാജലത്തെ മലിനമാക്കുന്നില്ല, അതിന്റെ പരിശുദ്ധിയെ അല്ലെങ്കിൽ പവിത്രതയെ ഒട്ടും തന്നെ അത് ഹനിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ശരിയായിട്ടുള്ള യഥാർത്ഥ കൃഷ്ണാവബോധ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിന് ഒരു ശുദ്ധഭക്തൻ ശരീരത്തെ തിരിച്ചറിയുന്നില്ല. അത്തരമൊരു ഭക്തനെ ഭൗതികമായ കാഴ്ചപ്പാടിൽ കാണരുത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ള വൈകല്യമൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. കാരണം എന്താണ്? അദ്ദേഹമേ അത് ശ്രദ്ധിക്കുന്നില്ല, പിന്നെന്താണ് നമുക്കത്ര അതിനെ ശ്രദ്ധിക്കാൻ, അല്ലെ? അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള ബോധമില്ല, അത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. പിന്നെ നമ്മൾ അതിന് നമ്മുടെ ഭൗതികമായിട്ടുള്ള വീക്ഷണത്തിൽ അതിനെ വീക്ഷിച്ച് നമ്മൾ നമ്മുടെ മനസ്സ് മലിനമാക്കുകയുള്ളൂ, അദ്ദേഹത്തിന് അത് ബാധിക്കുന്നില്ല എന്നാണ്. വാസ്തവത്തിൽ ഒരു ഭക്തൻ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ശരീരമോ നേരത്തെ പറഞ്ഞതിന് അതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ അവഗണിക്കണം എന്നാണ്. സാധാരണ ദർശനം അനുസരിച്ച് ഇപ്പൊ താഴ്ന്ന ജാതിയിലായിരിക്കാം, വികൃതമായ ശരീരമായിരിക്കാം, അസുഖങ്ങൾ ഉണ്ടായിരിക്കാം, മോശമായിട്ടുള്ള നിറമായിരിക്കാം, നമ്മൾ ഫെയർ എന്ന് പറയാനായിട്ടില്ല, കറുത്തിരണ്ടതായിരിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ ദർശനം വെച്ച് നോക്കുമ്പോൾ ഒരു ശുദ്ധ ഭക്തന്റെ ശരീരത്തിൽ അത്തരം അപൂർണതകൾ കാണും. പക്ഷെ ആ വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ശുദ്ധ ഭക്തന്റെ ശരീരം മലിനമാകുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ ഇവിടെ പറഞ്ഞു. അപ്പൊ പ്രകൃതത്തിൽ അദ്ദേഹത്തിന് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ചിലപ്പോ സ്വഭാവം പരുഷമായിട്ടുള്ള സ്വഭാവമായിരിക്കും, ഒരു ഉണർവില്ലായ്മയൊക്കെ അദ്ദേഹത്തിൽ കാണാൻ സാധിക്കും, ശരീര ഭംഗി ഇല്ലാതായിരിക്കും, രോഗം പിടിപെട്ടതായിരിക്കും, കൈവല്യം ഉള്ളതായിരിക്കും, പിന്നെ പ്രായം ഏറെക്കുറെ ആയതായിരിക്കും. അങ്ങനെ പല പല കുറ്റങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. പക്ഷെ അങ്ങനെ ഭൗതിക വീക്ഷണം കൊണ്ട് ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ വീക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വീക്ഷിക്കാന്ന് വെച്ചാൽ നമ്മൾ കുറ്റം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നോക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യരുത്, കാണരുത് ഒരു ശുദ്ധ ഭക്തനെ എന്നാണ്. അത് മാലിന്യപ്പെടുത്തുന്നില്ല എന്നാണ്. അപ്പൊ ശുദ്ധമായിട്ടുള്ള അവബോധം നമ്മളിൽ ഉണ്ടാകണം. എങ്കിലേ നമുക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടാല് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ബഹുമാനങ്ങളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോ നമ്മൾ ഭക്തന്മാരെ കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതെന്താണ് ശുദ്ധമായിട്ടുള്ള അവബോധം? ഭൗതികമായ ആനന്ദത്തിലേക്ക് ഭൗതിക അവബോധം നമ്മൾ നയിക്കും. അപ്പം പ്രകൃതിയെ കുറിച്ച് നമ്മൾ നോക്കുന്നു, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നമ്മൾ സമ്പത്ത്, അല്ലെ, വീട്, കാറ്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ സൗന്ദര്യം ഒക്കെ നമ്മുടെ ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതൊക്കെ നോക്കി നമ്മൾ ആനന്ദിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് അതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു അവബോധം ഉള്ളത് കൊണ്ടാണ്. ഭൗതിക വസ്തുക്കളിൽ ഒരു അവബോധം ഉള്ളത് കൊണ്ടാണ് അത് കിട്ടുമ്പോൾ നമുക്ക് ആനന്ദം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് കൃഷ്ണാവബോധം സേവനത്തിന് എന്നാണ്. അപ്പൊ കൃഷ്ണ അവബോധം ഉണ്ടായാല് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭഗവാനെ സേവിക്കുന്നതിൽ മാത്രമേ നമ്മുടെ ശ്രദ്ധ പോകൂ. നമ്മൾ ഈ ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധ വരത്തില്ല. അങ്ങനെ വരുമ്പോ ഒരു ശുദ്ധ ഭക്തനെ കണ്ടാലും അദ്ദേഹത്തിന്റെ പോരായ്മകൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. കാരണം നമ്മൾ ഭൗതികതയിലല്ല എന്നതുകൊണ്ടാണ്. അവിടെ ശുദ്ധ ഭക്തി എന്താണെന്ന് ഇവിടെ പറയുന്നു. ആത്മാവിന്റെ ശരിയായ പ്രവർത്തനം എന്നതാണ് ശുദ്ധ ഭക്തി. ശുദ്ധ ഭക്തി നമ്മൾ ഭഗവത്ഗീതയില് അനന്യ ഭക്തി എന്ന് പഠിച്ചിട്ടുണ്ട്. അവ്യഭിചാരിണി ഭക്തി എന്നും പഠിച്ചിട്ടുണ്ട്. അവ്യഭിചാരേണ നമ്മൾ പഠിച്ചതാണ്, അല്ലെ? അത് ശുദ്ധമാണ്, അത് കളങ്കരഹിതമാണ്. അവ്യഭിചാരം എന്ന് പറഞ്ഞാല് കളങ്ക രഹിതമായതാണ്. അങ്ങനെയുള്ള ശുദ്ധ ഭക്തനാണ് കൃഷ്ണ സേവനം ചെയ്യുന്നത്. അദ്ദേഹം ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ഈ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? തമ, രജ, സത്വഗുണങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കത്തില്ല. അദ്ദേഹം അതിനും മേലെയാണ്. അതേപോലെ തന്നെ ജ്ഞാനം, കർമ്മം തുടങ്ങിയ മറ്റ് ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും എല്ലാം അദ്ദേഹം മുക്തനായിരിക്കും. അപ്പൊ ഇവിടെ
ഒരു ശുദ്ധ ഭക്തനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ശരിയായ പ്രവർത്തനത്തെയാണ് ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അനന്യ ഭക്തിയാണ്, അവ്യഭിചാരേണയുള്ള ഭക്തിയാണ്, അതായത് കളങ്കരഹിതമാണ്, അത് ശുദ്ധമാണ്, അതെന്താണ്, ത്രിഗുണാതീതമായതാണ്. പിന്നെ ഇതാണ് ജ്ഞാനം എന്ന് വെച്ചാൽ ഇതിനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് ജ്ഞാനം നേടി ജ്ഞാനമാർഗത്തിലൂടെ പോകാനോ അല്ലെങ്കിൽ ഇതാണ് ഫലോദിഷ്ട കർമ്മങ്ങളോ ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ കർമ്മകാണ്ഡത്തിൽ പോകാനോ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്ത് കർമ്മയോഗയിൽ പോകാനോ എന്നും അദ്ദേഹത്തിന് ഇതാണ് അതൊന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നാറില്ല. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ ഭക്തി അനന്യ ഭക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്തിയെ പറയുന്ന അത് മുക്തമായിട്ടുള്ള ഭക്തിയാണ്, മുക്താത്മാവാണ് അദ്ദേഹം, ശുദ്ധ ഭക്തൻ. ഇത് ഭഗവത്ഗീത 14:26 ഭക്തിരസാമൃത സിന്ധുവില് 1:11 അതുപോലെ ചൈതന്യ ചരിതാമൃതം 19:167 ഒക്കെ പറയുന്നതാണ്. അപ്പൊ പല ഗ്രന്ഥങ്ങളിലും ഇക്കാര്യം ശുദ്ധ ഭക്തിയെ കുറിച്ച് ശുദ്ധ ഭക്തനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്, നമ്മൾ കേട്ടതാണ്, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഉത്തമമായ ഭക്തി എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അന്യാഭിലാഷിത ശൂന്യം, അനന്യ ഭക്തിയാണ് അല്ലെ, വേറെ ഒരു അഭിലാഷങ്ങളും ഇല്ലാത്ത ഫലോദിഷ്ട കർമ്മങ്ങൾക്കൊന്നും അദ്ദേഹം നിൽക്കുന്നില്ല. ജ്ഞാന കർമാദി അനാവൃത, ജ്ഞാനം കർമ്മം അതുകൊണ്ട് എന്താണ്, അതൊന്നും അതിന് മൂടപ്പെടുന്നില്ല എന്നാണ്. പിന്നെ ഇതാണ് കൃഷ്ണാനുശീലനം, കൃഷ്ണന് വേണ്ടി സേവനം ചെയ്യുന്നതില് അനുയോജ്യമായ, ആനുകൂലേന എന്നാണ്, അനുയോജ്യമായിട്ടുള്ള ഒരു ഭക്തിയാണ്. ആ ഭക്തിയാണ് ഉത്തമമായിട്ടുള്ള ഭക്തി എന്നാണ് ഇവിടെ. അപ്പൊ കർമ്മരഹിതനും മലിനീകരണം ഇല്ലാത്തതുമായ ഭക്തിയുത സേവനത്തിലാണ് അദ്ദേഹം ഏർപ്പെടുന്നത്, ഈ ശുദ്ധ ഭക്തൻ ഏർപ്പെടുന്നത് എന്നാണ്. ഉത്തമമായ ഭക്തിയോഗം എന്ന് പറയുന്നത് ആത്മാവിന്റെ പ്രവർത്തനം എന്ത് ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ ഉത്തമമായ ഭക്തിയോഗം, ആത്മാവിന്റെ പ്രവർത്തനത്തെയാണ് ഏറ്റവും നല്ല രീതിക്ക് ഈ പറഞ്ഞ രീതിക്ക് ഭഗവാനെ സേവിക്കുന്ന ആളാണ് അല്ലെ. അങ്ങനെ വരുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്ന ഉത്തമമായ ഭക്തിയോഗം. അതിനിവിടെ പറയുന്നു സഗുണാൻ സമരീതൈറ്റാൻ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഏകാഗ്രമായ ഭക്തി സേവനത്തിൽ മുഴുകുന്ന ആളാണ് അദ്ദേഹത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു, മുക്തൻ എന്ന് പറയുന്നു. ഈ ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹം എന്താണ്, മുക്തനാണ് എന്ന് വെച്ചാൽ ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ മാത്രം മുഴുകുന്നു എന്നാണ്. പിന്നെ ഈ സ്ലൈഡ് കാണിച്ചിരിക്കുന്ന നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം എന്നാണ്. ശുദ്ധ ഭക്തി എന്താണ്, അതാണ് ഇപ്പം വിവരിച്ചു കഴിഞ്ഞത്. പിന്നെ ഇതാ ഭക്തരെ, ശുദ്ധ ഭക്തരെ, ഭഗവാന്റെ ശുദ്ധ ഭക്തരെ ഏത് രീതിയിൽ നമ്മൾ വീക്ഷിക്കണം അല്ലെങ്കിൽ വീക്ഷിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ നമ്മളിപ്പോ കുറെ പറഞ്ഞു അല്ലെ, അവരുടെ രോഗം നോക്കരുത്, അവരുടെ പ്രായം വാർദ്ധക്യമാണോ എന്നുള്ളത് നോക്കരുത്, നിറം നോക്കരുത്, ഏത് കുടുംബത്തിൽ ജനിച്ചു എന്ന് നോക്കരുത് അല്ലെ, അംഗവൈകല്യങ്ങളുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. അതാണ് ഭക്തരെ ഏത് രീതിയിൽ കാണരുത് എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് വൈഷ്ണവ അപരാധം. അപ്പൊ ഒരു പ്രാവശ്യം നാമം ജപിച്ചാലും അദ്ദേഹം ആരാണെന്നാണ് ഇന്നലെ നമ്മൾ പഠിച്ച, വൈഷ്ണവനാണെന്ന്, സാധു എന്ന് കരുതണം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. സാധു എന്നാണ്. അപ്പൊ സാധു എന്ന് വെച്ചാൽ വൈഷ്ണവനാണ്, വിഷ്ണുവിനെ ആരാധിക്കുന്ന. അപ്പൊ ഈ വിഷ്ണുവിനെ ആരാധിക്കുന്നവരെ എന്ത് ചെയ്യുന്ന, നമ്മൾ കളിയാക്കുകയോ അവരെ നിന്ദിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വൈഷ്ണവ അപരാധം. 10 അപരാധങ്ങളിൽ ഒന്നാമത്തതാണ് വൈഷ്ണവ ഈ അപരാധം എന്ന് പറയുന്നത് അല്ലെ. വിഷ്ണുവിന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ എന്ത് ചെയ്യുന്നത്, നിന്ദിക്കുന്നതാണ് ഒന്നാമത്തെ വൈഷ്ണവ അപരാധമായിട്ട് കണക്കാക്കുന്ന. അതിന്റെ ഫലങ്ങൾ എന്തായിരിക്കും, അപരാധം കാണിച്ചാലുള്ള ഫലം എന്താണ് ഒരു അപരാധം എന്ന് പറയുന്നത്. പിന്നെ എന്താ, എങ്ങനെ ആ അപരാധം എങ്ങനെ ഒഴിവാക്കണം, അനന്തര ഫലങ്ങളെ എങ്ങനെ മറികടക്കണം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇതില് പറയുന്നു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ.
ശുദ്ധഭക്തി ഇത് നമ്മൾ പറഞ്ഞതാണ്. ലന്യാഭിലാഷിദാശുവിന് രൂപഗോസ്വാമി ഭക്തിരസാമ്പ്രവ സിന്ധുവില് പറയുന്നതാണ്. അടുത്ത് വരുന്നത് ശുദ്ധഭക്തനെ എങ്ങനെ വീക്ഷിക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് ഈ ഒഫൻസീവ് ആയിട്ടുള്ള നമ്മൾ അപരാധം വരുന്ന തരത്തിലുള്ള കാണൽ വീക്ഷണവും പിന്നെ അതേപോലെ തന്നെ അവരുമായിട്ടുള്ള ഇടപെടലുകളും ഡീലിങ്സ്, അവരുമായിട്ടുള്ള ഇടപെടലുകളും അതേപോലെ തന്നെ അവരെ കുറിച്ചുള്ള ധാരണ വീക്ഷണവും നമ്മൾ എന്താകരുത്, അവർക്ക് ഏത് തരത്തിലാകരുത്, അപരാധം ഉണ്ടാക്കുന്ന തരത്തിൽ ആകരുത് എന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞത് തന്നെ ശരീര വൈകല്യങ്ങൾ, താഴ്ന്ന കുടുംബജനനം, ഭൗതിക വീക്ഷണം, പ്രത്യേകിച്ച് കനിഷ്ഠാധികാരികളാണ് ഇപ്പൊ നവാഗതര് ഭക്തിയിൽ ഇപ്പൊ അങ്ങോട്ട് പ്രവേശിച്ചിട്ടേ ഉള്ളൂ. അവരെയാണ് നമ്മൾ കനിഷ്ഠാധികാരി എന്ന് പഠിച്ചത് അല്ലെ. അവരായിരിക്കും ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നത്, അവരുടെ ഡ്രസ്സും അവരുടെ സൗന്ദര്യവും അതും ഇതുമൊക്കെ നോക്കുന്നത്. അത് ആ ഒരു അപരാധമായിട്ട് മാറും. പിന്നെ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ. ചിലപ്പോൾ ഒരു ഭക്തൻ അറിയാതെ തെറ്റുകൾ ചെയ്യും. ശുദ്ധ ഭക്തനാകാം, അല്ലാത്ത മധ്യമ അധികാരിയും ആകാം. പക്ഷെ അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ അതിനെ എടുത്തു കാണിക്കും. ഇങ്ങനെ ചെയ്തു കണ്ടോ, ഇതാണ് ഭക്തൻ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ സാധാരണക്കാരുടെ കമന്റ്സ് ആണ് അല്ലേ. അപ്പൊ വലിയ ഭക്തൻ എന്ന് പറയും, പക്ഷെ കാണിച്ചതല്ല ഇത്. അപ്പൊ അറിയാതെ വന്ന ഒരു തെറ്റായിരിക്കും. അപ്പൊ ഉത്തമ ഭക്തർ അതൊക്കെ ക്ഷമിക്കാം. ഈ തെറ്റുകൾ കണ്ടാൽ അവരത് കണക്കാക്കത്തില്ല എന്നുള്ളതാണ്. അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്ക് അമിത പ്രാധാന്യം കൊടുത്ത് അതിനെ ചെയ്യുന്ന വിശകലനം ചെയ്ത് അതിനെ ഉയർത്തി കാണിക്കുന്നത് അത് പാടില്ല. പിന്നെ ഉയർന്ന തലത്തിൽ ഉള്ള ഭക്തരോട് ഒരു അസൂയ തോന്നും. നമ്മൾ അദ്ദേഹം ഉത്തമാധികാരി അല്ലെങ്കിൽ മധ്യമാധികാരി, ദീക്ഷയെടുത്തു, ഞാൻ കനിഷ്ഠാധികാരിയായിട്ട് ഇവിടെ തുടരുന്നേ ഉള്ളൂ അല്ലെ, ഇവിടെ ഇങ്ങനെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വിചാരിച്ച് സീനിയർ ആയിട്ടുള്ള ഭക്തരോട് അസൂയ തോന്നാം. അങ്ങനെ എന്നിട്ട് അവര് വിമർശനം നടത്തും അല്ലെ. അവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ദൂഷ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനായിട്ട്. ചിലപ്പോൾ നല്ലതായിരിക്കും അവർ ചെയ്യുന്നത്, അതിനെ പക്ഷെ ദൂഷ്യമായിട്ട് മാറ്റി വിമർശിക്കാം അങ്ങനെ. പിന്നെ ചിലരുണ്ട് ശിഷ്യന്മാരാണെങ്കിൽ സീനിയേഴ്സിന് ഉപദേശിക്കാൻ പോകും. നമ്മൾ മാധവേന്ദ്രപുരിയെ ഉപദേശിക്കാൻ രാമചന്ദ്രപുരി പോയ കാര്യം നമ്മൾ പഠിച്ചതാ ക്ലാസ്സിൽ അല്ലെ. അപ്പൊ അങ്ങനത്തെ ഗുരുവിന് ഉപദേശം കൊടുക്കാൻ പോകുന്നത് ശരിയല്ല. അവർ തെറ്റ് തിരുത്താൻ പോകുന്നത് ശരിയല്ല. അവർക്ക് തെറ്റ് പറ്റാം, പക്ഷെ ആ തെറ്റ് തിരുത്താനായിട്ട് ഒരു ശിഷ്യൻ പോകണ്ട, അവര് തന്നെ തെറ്റുകൾ തിരുത്തിക്കൊള്ളും. പിന്നെ അവർക്കെതിരെ അവരുടെ ഒരു ഡിസിപ്ലിൻ, അച്ചടക്ക നടപടി എടുക്കാൻ ചിലര് അച്ചടക്കം കാണിച്ചില്ല എന്ന് വെച്ചാൽ നിയമങ്ങളൊന്നും പാലിച്ചില്ല, യമനിയമങ്ങളൊക്കെ തെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉയർന്ന ഭക്തിയിലെത്തുമ്പോൾ നമ്മൾ യമനിയമങ്ങളൊന്നും നോക്കാറില്ല അല്ലെ. എന്ന് വെച്ചാൽ അതിനും മേലെയാണ് അവരുടെ തലം അവരെത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ സാധകർക്കാണ്, നമ്മൾ സാധനാ ഭക്തി സാധനാ ഭക്തി ചെയ്യുന്നവർക്കാണ് ഏത് വേണ്ടത്, യമനിയമങ്ങൾ. അതേസമയം രാഗാനുഗ ഭക്തിയിലെത്തിയവർക്ക് ഈ യമനിയമങ്ങളൊന്നും ബാധകമല്ല. അവിടെയാണ് പറഞ്ഞ അവർക്ക് ചെറിയ തെറ്റ് പറ്റിയാലും അത് പ്രശ്നമല്ല എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അവർക്ക് അച്ചടക്ക നടപടികൾ എടുക്കണം, ഡിസിപ്ലിനറി ആക്ഷൻസ് എടുക്കണം എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. ഇതൊന്നും ഇങ്ങനെയല്ല നമ്മൾ ഒരു ശുദ്ധ ഭക്തനെ വീക്ഷിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഒരാളുടെ ബോധം മാറണം, നമ്മളുടെ അവബോധം മാറണം. നമ്മൾ ഈ അവബോധത്തിലാണ് ശുദ്ധ ഭക്തരെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അപരാധങ്ങൾ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മൾ അതൊന്നും കാണരുത്. അതുകൊണ്ട് നമ്മുടെ അവബോധം മാറണം. അവബോധം എങ്ങനെയാകണം? ഭൗതിക ആസ്വാദനത്തിലേക്കാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അത് ഇത് പറഞ്ഞത് അവബോധം. കൃഷ്ണ സേവിക്കുന്നതാണെങ്കിൽ കൃഷ്ണാവബോധം. മനസ്സിലായല്ലോ. അപ്പൊ ഭൗതിക പരിഗണന ഒന്നും ഇല്ലാതെയാണ് ഒരു സമർപ്പിത ആത്മാവ് ഭഗവാനെ സേവിക്കുന്നത്. ശുദ്ധ ഭക്തരൊന്നും എന്തില്ല, അവർക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. ഹരേ കൃഷ്ണ.
ഇനി ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്, നമ്മളിവിടെ പറഞ്ഞത് തന്നെയാണ്. വൈകല്യങ്ങളും ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകരുത് എന്നുള്ളതാണ്. ഭഗവാന്റെ അടുത്ത് ഏതാണ് പിന്നെ അതിൽ ഒന്നാം വേറെ പറയുന്നത് ശരീര വൈകല്യം കാണരുത് എന്നുള്ളത് അല്ലെ. ശരീര വൈകല്യങ്ങളെ, ശരീരത്തിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ശരീര വൈകല്യങ്ങൾ കാണരുത്. ഇവിടെ കണ്ടില്ലേ, ശുദ്ധ ഭക്തനാണ്. പക്ഷെ അദ്ദേഹം എന്താണ്, ഈ ജഗന്നാഥദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ചിത്രമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇതേപോലെയാണ്. മുതുകെല്ലാം നല്ല കൂനി ഇട്ടാണ്. അദ്ദേഹം മഹാപണ്ഡിതനും ഒക്കെയാണ്. ഭക്തിയിലെ ഏറ്റവും ഉന്നതിയിലെത്തിയ ആളാണ്. യഥാർത്ഥ ഭക്തനാണ്, ശുദ്ധ ഭക്തൻ എന്ന് പറയും. ഒരു യുക്ത വൈരാഗ്യമായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം ശിഷ്യന്മാരെ ഒന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറാകത്തില്ല. പക്ഷെ അദ്ദേഹം തന്നെ ഗുരുവാകണമെന്ന് നിർബന്ധം പിടിച്ച് പല പ്രാവശ്യം ചെന്നാൽ മാത്രമേ അദ്ദേഹം ചിലപ്പോൾ ആരെങ്കിലും ശിഷ്യന്മാരായിട്ട് എടുക്കൂ. പക്ഷെ അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ശരീര വൈകല്യമല്ല നമ്മൾ നോക്കേണ്ടത് എന്നാണ് ഈ പറയുന്നത്. ജഗന്നാഥ് ദാസ് ബാബാജി നമ്മുടെ ഇവിടുന്ന് പ്രഭുപാദരിൽ നിന്ന് മുകളിലോട്ട് പോകുമ്പോൾ 5ാമത്തെ ഗുരുവായിട്ടാണ് വരുന്നത്. നമ്മൾ 32 ഗുരു ഇല്ലേ, അപ്പൊ ലാസ്റ്റിൽ നിന്ന് മേളിലോട്ട് പോകുമ്പോൾ 5ാമത്തെ ഗുരുവായിട്ട് വരും. അതായത് ഈ 28ാമത്തെ ഗുരുവായിട്ട് വരുന്നതാണ് ജഗന്നാഥ് ദാസ് ബാബാജി എന്ന് പറയുന്ന ഈ ബാബാജി. അപ്പൊ അദ്ദേഹത്തിന്റെ അംഗവൈകല്യം അല്ല നോക്കേണ്ടത് എന്നതാണ് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് രണ്ടാമത്തതെന്ന് പറയുന്നത്. പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നു, ആക്ഷൻസിനെ കുറിച്ച്. അപ്പൊ അതില് പറയുന്നു, ഭഗവത്ഗീത 9:30 ശ്ലോകത്തിൽ പറയുന്നു, അഭിചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യകവസിതോ ഹി. അഭിചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് അവസിതോ ഹി. അപ്പൊ ഇതിൽ പറയുന്ന ചിലപ്പോൾ ഒരു ഭക്തൻ നീചമായ പ്രവർത്തികൾ ചെയ്താലും അവനെ സാധുവായി കരുതണം എന്നാണ്. കാരണം അയാളുടെ ശരിയായ വ്യക്തിത്വം കൃഷ്ണസേവനത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. ചിലപ്പോ ചില ഭക്തർ ഇവിടെ പടം കൊടുത്തിരിക്കുന്നത് ജഗായ് മാതായിമാരുടെയാണ്. അപ്പൊ ഇവിടെ നിത്യാനന്ദ പ്രഭുവും പിന്നെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവും അവര് നിത്യാനന്ദ പ്രഭുവിന്റെ പിന്നെ തടഞ്ഞത് കൊണ്ട് മാത്രം എന്ത് ചെയ്യുന്നു, ചൈതന്യ മഹാപ്രഭു സുദർശന ചക്രത്തിന് തിരിച്ചു വിടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടിട്ട് എന്ത് ചെയ്തു, അവർ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് എന്ത് ചെയ്യുന്നു, അവർ ഭക്തരായിട്ട് മാറുന്നു. അപ്പൊ ഒരിക്കൽ ഒരു കുറ്റം ചെയ്തു എന്ന് വെച്ചിട്ട് അവരെ തള്ളിക്കളയരുത് എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവര് തെറ്റ് ചെയ്താൽ നമ്മൾ ക്ഷമിച്ച് അവരെന്ത് ചെയ്യണം, ഭക്തിമാർഗത്തിലോട്ട് കൊണ്ടുവരണം എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. അടുത്ത ജനനം, കുടുംബ പശ്ചാത്തലം അനുസരിച്ച് നമ്മൾ ഒരു ഭക്തനെ കാണരുത്. ചിലപ്പോ ചണ്ടാളനായിരിക്കാം, അല്ലെങ്കിൽ ശൂദ്രനായിരിക്കാം, അല്ലെ, ചിലപ്പോ വൈശ്യനായിരിക്കാം. അപ്പൊ ഉയർന്ന കുടുംബത്തിൽ തന്നെ ജനിക്കണമെന്നില്ല, ക്ഷത്രിയനോ ബ്രാഹ്മണനോ ആയിട്ട് തന്നെ ജനിക്കണമെന്നില്ല. പക്ഷെ അവരുടെ സ്വഭാവം ഏതായിരിക്കണം, കൃഷ്ണഭക്തിയിലുള്ള സ്വഭാവമായിരിക്കണം. കൃഷ്ണഭക്തനാണ്, ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണെങ്കിൽ അവര് ബ്രാഹ്മണരോ ഗോസ്വാമി കുടുംബത്തിലോ ജനിച്ചവർ ആകണമെന്നില്ല. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ആളിനെ നമ്മൾ എന്ത് ചെയ്യരുത്, അവഗണിക്കരുത്. അദ്ദേഹത്തിന് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കണം എന്നാണ്. ഒരു ഭക്തൻ ആചാര്യ കുടുംബത്തിൽ നിന്നോ സാധാരണ കുടുംബത്തിൽ നിന്നോ അതോ വേറെ രാജ്യത്തിൽ നിന്നോ വന്നതാണെങ്കിലും അവരെ നമ്മൾ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ കുടുംബ പശ്ചാത്തലം നമ്മൾ നോക്കേണ്ടതില്ല എന്നാണ് ഇതിലിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഗോസ്വാമി എന്ന് പറയാം, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവർ, അല്ലെ. ഒരു ഗോസ്വാമി എന്ന് പറയുന്ന ഒരു കുടുംബം തന്നെ
ഉണ്ട്. ഏത് ബംഗാളില് ആരുടെയാണ്? നിത്യാനന്ദ ഗോസ്വാമിയുടെ കുടുംബം. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഞങ്ങള് ഗോസ്വാമി കുടുംബം, നമ്മൾ മാത്രമേ ഗോസ്വാമി കുടുംബത്തിലുള്ളൂ, ഞങ്ങൾ മാത്രമാണ് ഗോസ്വാമിമാർ എന്ന് അഹങ്കരിച്ചിരുന്നു. അപ്പൊ എന്താണ്? അതിനെ വെല്ലുവിളിച്ചിട്ട് എന്ത് ചെയ്തു? ശുദ്ധ ഭക്തരാണ്, ശരിക്കും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവരാണ്. അപ്പൊ ഇവരെന്തായിരിക്കത്തില്ല? കപട സന്യാസികളെ പോലെ ആയിരിക്കാം ചിലപ്പോ. അല്ലെങ്കിലും അവരങ്ങനെ അല്ലെങ്കിൽ പോലും എന്താണ്? ഇതാരുടെയും കുത്തകയല്ല. ഗോസ്വാമി എന്ന് പറയുന്നത് ആരാണോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് അദ്ദേഹം ഗോസ്വാമിയാണ്, അല്ലെ? അപ്പൊ അദ്ദേഹം എന്താണ്? ശുദ്ധ ഭക്തനായിരിക്കും. അതൊരു കുടുംബത്തിന്റെ കുത്തകയല്ല. അപ്പൊ കുടുംബ പാരമ്പര്യം നോക്കിയല്ല നമ്മൾ ഒരു ഗോസ്വാമിയെ നിശ്ചയിക്കുന്നത് എന്നാണ്. അപ്പൊ ആരാണോ ശുദ്ധ ഭക്തൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, അദ്ദേഹത്തിന് ഏത് സ്ഥാനപ്പേര് കൊടുക്കും? ഗോസ്വാമി എന്ന സ്ഥാനപ്പേര് കൊടുക്കും. അപ്പൊ അത് പാരമ്പര്യമാകണ്ട, ജന്മാവകാശമാകണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശുദ്ധ ഭക്തരുടെ കുത്തകയാണ്, അല്ലാതെ ഒരു കുടുംബത്തിന്റെ കുത്തകയല്ല എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അടുത്ത പറയുന്നത് അസൂയ പാടില്ല എന്നുള്ള, ഇവിടെ വൈഷ്ണവ അപരാധം, ഇതെല്ലാം വൈഷ്ണവ അപരാധത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ വേറൊന്ന് പറയുന്നത് അസൂയയാണ്. കൃഷ്ണ അസൂയ കുറച്ച് സ്ലൈഡ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല, ആ സ്ലൈഡ് കാണുന്നില്ല. അസൂയെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിയിലും കൃഷ്ണാവബോധത്തില് അസൂയക്ക് സ്ഥാനമില്ല എന്നാണ് ഇവിടെ ഇന്ത്യ ഇട്ടിരിക്കുന്നത്. ഇവിടെ ദേശത്തിൽ പറയുന്നു കേട്ടോ. അപ്പൊ എന്താണ്? അസൂയ കൊണ്ട് ഒരാള് തന്നെക്കാൾ ഉയർന്ന തലത്തിലെത്തുകയാണെങ്കിൽ കനിഷ്ഠാധികാരിക്ക് മധ്യമാധികാരിയെ കാണുമ്പോഴോ അല്ലെങ്കിൽ മധ്യമാധികാരിക്ക് ഉത്തമാധികാരിയെ കാണുമ്പോഴോ ചിലപ്പോ ഇതാണ് അസൂയ തോന്നിയേക്കാം. കാരണം എന്താണ്? അവർ വിശുദ്ധരായിട്ടില്ല, അല്ലെ? ശുദ്ധ ഭക്തരായിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് അസൂയ തോന്നുന്നത്. അപ്പൊ അത് കൃഷ്ണാവബോധത്തിലും ഭക്തിയിലും അസൂയ എന്നൊരു കാര്യമേ ഉദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ശുദ്ധ ഭക്തി ആരുടേതാണ്? പരമഹംസരുടേതാണ്. നമ്മളിവിടെ ബാബാജിയെ കണ്ടില്ലേ? ജഗന്നാഥദാസ് ബാബാജി, അദ്ദേഹം പരമഹംസനായിരുന്നു. അപ്പൊ പരമഹംസരുടേതാണ് ഇത് ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അവർക്കൊരിക്കലും എല്ലാം ത്യജിച്ചവരാണ് പരമഹംസർ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഭൗതികത മുഴുവൻ ത്യജിച്ചവരാണ്. കുടുംബവും പിന്നെ അവരുടെ തന്നെ ഭൗതികതയും എല്ലാം ത്യജിച്ചവരാണ് പരമഹംസർ. നമ്മൾ ശ്രീ രാമകൃഷ്ണ പരമഹംസർ നമുക്കറിയാം, അല്ലെ? അദ്ദേഹത്തിനെ കുറിച്ച്. അപ്പൊ അദ്ദേഹത്തെ ഓർത്താൽ ആരാണ് പരമഹംസർ, അല്ലെങ്കിൽ പരമഹംസന്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പൊ പരമഹംസരാകുമ്പോ അവർക്ക് എന്ത് കാണത്തില്ല? അവർക്ക് അസൂയ കാണത്തില്ല. അത് ഭാഗവതം 1:1-2 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ധർമ്മ പ്രോത്സിത കൈവതോത്ര പരമോ നിർമ്മത്സരാണാം സദാം എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതാ നിർമ്മല മനസ്സുള്ളവരായിരിക്കും അവര്, ശുദ്ധഭക്തര്. അവർക്ക് മത്സരമില്ല, അസൂയയില്ല. കൃഷ്ണൻ തന്നെ അർജുനന് ഗീത ഉപദേശിച്ചത് എന്തുകൊണ്ടാണ്? നീ എൻ്റെ സുഹൃത്താണ്, നിനക്ക് എന്നോട് അസൂയയില്ല എന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പൊ അസൂയയില്ലാത്ത ആളുകളാണ് ആരായി? പരമഹംസരാകുന്ന ശുദ്ധഭക്തർ. അപ്പൊ അസൂയ ഉണ്ടെങ്കിൽ നമുക്ക് ഏതിലെ കൃഷ്ണാവബോധത്തിലോ ആത്മസാക്ഷാത്കാരത്തിലോ ഉയരാനും നേടാനും ഒന്നും സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ പറയുന്നു, എപ്പോഴാണ് ഒരുവൻ ഗോസ്വാമി സ്ഥാനത്തിന് കുടുംബ പാരമ്പര്യം അനുസരിച്ചോ പിന്നെ അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യം ഇല്ലാത്ത ഒരാൾ, നിത്യാനന്ദ പ്രഭുവിന്റെ കുടുംബത്തിൽ പെടാത്ത, അദ്വൈത പ്രഭുവിന്റെ കുടുംബത്തിൽ പെടാത്തവർ, അവരാണ് രണ്ട് കുടുംബക്കാര് ഗോസ്വാമിമാരും. അല്ലാത്തവർക്കും ഗോസ്വാമി സ്ഥാനം കിട്ടി. അവർ എന്താണ്? ശുദ്ധഭക്തരായി ഇന്ദ്രിയങ്ങളെയൊക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചപ്പോ അവർക്ക് ഗോസ്വാമി സ്ഥാനം ലഭിച്ചപ്പോ, പട്ടം കിട്ടിയപ്പോ ഇതാണ് അവർക്ക് ചിലപ്പം അസൂയ തോന്നാം, അല്ലെങ്കിൽ അഹങ്കാരം തോന്നാം, ഞാൻ ഗോസ്വാമിയാണെന്ന്. അപ്പൊ അവരുടെ പതനം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഗോസ്വാമിക്ക് ഭൗതികതയിലോട്ട് താല്പര്യം വരാനായിട്ട് അത് ഇടയാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അഹങ്കരിക്കാൻ പാടില്ല, അസൂയ പാടില്ല. ഇവിടെ ഭൗതികമായിട്ടുള്ള ഭീഷണ ഇവിടെ അതാണ്. നാമാപരാധത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. വൈഷ്ണവ അപരാധം എന്ന് പറയുന്നു, അത് നാമ അപരാധം. അപ്പൊ ഏതാണ് നാമ അപരാധം? വൈഷ്ണവ അപരാധം ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതായി
അതിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തരെ നിന്ദിക്കുന്ന, ഇവിടെ കുറെ ആനകളുടെ പടം കൊടുത്തിരിക്കുന്നു. വൈഷ്ണവ അപരാധത്തിന് എന്താ പറയുന്ന, ഹാത്തി മാട്ട അല്ലെ, ഹാത്തി മാട്ട എന്നാണ് പറയുന്നത്. ആനക്കുറ്റം എന്നാണ് അതിന് പറയുന്നത്. അതുകൊണ്ടാണ് ആനയുടെ പടം കൊടുത്തിരിക്കുന്നത്. ഒരു ആന ഇതാണ് മതം ഇളകിയ ആന, മതയാനയുടെ വീരകൃത്യങ്ങളെ കുറിച്ച് അത് പറയുന്നത്. അപ്പൊ മതയാന എന്താണ്, ആ നല്ല പൂന്തോട്ടം, നല്ലതായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന പൂന്തോട്ടങ്ങള് മതയാന കയറിയ എന്താണ്, പിന്നെ അവിടെ ഒന്നും അവശേഷിക്കത്തില്ല. അതുപോലെയാണ് ഒരു ശുദ്ധഭക്തനായിട്ട് വന്ന ആള് എന്തെങ്കിലും അസൂയയോ അപരാധമോ കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെറും ഭക്തനാണെങ്കിലും അസൂയയോ അപരാധമോ ഒക്കെ കാണിച്ച് വൈഷ്ണവരെ നിന്ദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവർ അതുവരെ നേടിയ ഭക്തി പാഴായി പോകും. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, ഭക്തിയിൽ നിന്ന് കീഴ്പോട്ട് പോകും എന്നാണ്. ഒരു മതയാന എങ്ങനെയാണ് പൂന്തോട്ടം നശിപ്പിക്കുന്നത്, അതുപോലെ നമ്മൾ ഭക്തിയിൽ നിന്ന് വീണു പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹാത്തി മാട്ട എന്ന് പറയുന്നത് അതാണ്, മതയാനയുടെ ഏതാണ് കുറ്റം, ആനക്കുറ്റം, അല്ലെങ്കിൽ അത് ചെയ്യുന്ന പ്രവൃത്തിയാണ് വൈഷ്ണവനെ ഇതാണ് നിന്ദിക്കുന്നത്, അല്ലെങ്കിൽ വൈഷ്ണവനെ കുറിച്ചുള്ള എന്തെങ്കിലും അപരാധം പറയുന്നത് എന്നാണ്. വൈഷ്ണവ അപമാനത്തിന്റെ അന്തരഫലങ്ങൾ ഇവിടെ പറയുന്നു. അപ്പൊ അപരാധം എന്ന് പറയുമ്പോൾ ഒരു വൈഷ്ണവന്റെ പ്രവർത്തനങ്ങള് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭൗതികതയാൽ വീക്ഷിക്കുന്നു, ഭൗതിക ദൃഷ്ടിയാൽ വീക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികതയിൽ നിൽക്കുന്നവർ കാണുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, അതേപോലെയാണ്. അത് നവാഗത മിക്കവാറും കനിഷ്ഠാധികാരികൾക്കാണ് ഈ അപകടം സംഭവിക്കുക. കാരണം എന്താണ്, സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരെ എങ്ങനെ കാണണം, ബഹുമാനിക്കണം എന്നൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, അവർ അപരാധം കാണിക്കാൻ ഇടയാക്കും. അപ്പൊ ശുദ്ധ ഭക്തർ എങ്ങനെയാണ് കൃഷ്ണസേവയിൽ ഏർപ്പെടുന്നതെന്ന് വീക്ഷിച്ച് സ്വയം പരിശുദ്ധരാകാൻ ഈ ജൂനിയർ ആയിട്ടുള്ള ഭക്തർ ശ്രമിക്കണം എന്നാണ്. അപ്പൊ ചാടിക്കേറി അപരാധങ്ങൾ കാണിക്കാതെ എന്ത് ചെയ്യണം, അവരെ ക്ലോസ് ആയിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം, വീക്ഷിക്കണം, അവരുടെ പ്രവർത്തികളൊക്കെ എങ്ങനെയാണെന്ന്. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അവരോട് പെരുമാറേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ ആനക്കുറ്റം, ഹാത്തി മാത, ഇതില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഹാത്തി എന്ന് വെച്ചാൽ ആന അല്ലെ, അപ്പൊ മാട്ട എന്നാണ്. അപ്പൊ എന്ന് വെച്ചാൽ കുറ്റം എന്നുള്ളതാണ്. ഓരാ തന്റെ ആത്മീയ വികസനത്തിനനുസരിച്ചാണ് ഉയർന്നതോ താഴ്ന്നതോ ആയ ഭക്തനാകുന്നത്. ഇന്നലെ നമ്മൾ പഠിച്ചത് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഏത് ലെവലിൽ നിൽക്കുന്നതെന്ന് അനുസരിച്ചായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം, ഉത്തമ ഭക്തർ അല്ലെങ്കിൽ മുതിർന്ന ഭക്തർ തരുന്ന നിർദ്ദേശങ്ങൾ താഴെയുള്ള ഭക്തർ എന്ത് ചെയ്യണം, അവര് അത് അനുസരിക്കണം എന്നാണ്. അതനുസരിക്കാൻ അവർ തയ്യാറായിരിക്കണം. അതേപോലെ ഇളയ അല്ലെങ്കിൽ താഴ്ന്ന ഭക്തർ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമാകുകയാണെങ്കിൽ ഉയർന്ന ഭക്തർ അത് ചെയ്യാനും തയ്യാറായിരിക്കണം. അപ്പൊ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോലെയാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്യണം, മോളിൽ നിന്ന് പറയുന്നതെല്ലാം കേൾക്കാനായിട്ടും തയ്യാറ്. പിന്നെ എന്താണ്, ഇവർക്ക് എന്തെങ്കിലും ആവശ്യം, ഭക്തിയിൽ ഉപദേശം നമ്മൾ പഠിച്ചല്ലേ, ഗുഹ്യമായിട്ടുള്ള കാര്യം പറയുന്നു, പിന്നെ ഏതാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലെ ശ്ലോകത്തില്. അപ്പൊ അതേപോലെ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കാനായിട്ട് സീനിയർ ആയിട്ടുള്ള ഭക്തൻ തയ്യാറായിട്ടും ഇരിക്കണം. അപ്പൊ വൈഷ്ണവനെ എപ്പോഴും സഹായിക്കാൻ ഉയർന്ന ഭക്തരും എന്ത് ചെയ്യണം, സഹായിക്കാൻ തയ്യാറായിരിക്കണം എന്നാണ്. അപ്പൊ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ഘടകങ്ങൾ അല്ലെങ്കിൽ സവിശേഷതകൾ നോക്കി ചില പ്രദേശത്തുള്ളവർക്ക്, ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ ഉള്ള അതാണ് ഗോസ്വാമിമാര്, അങ്ങനെ അവർക്ക് ഭക്തി ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഭാരതീയർക്ക് മാത്രം, എപ്പോഴും നമ്മൾ ഭാഗവതം ക്ലാസ് കേൾക്കുന്നതാണ് അല്ലെ. അപ്പൊ വിദേശികളായ സായിപ്പുമാർക്കൊക്കെ ദീക്ഷ കൊടുത്തപ്പോൾ ഇവിടെയുള്ള ബ്രാഹ്മണരെല്ലാം അതിനെ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ബ്രാഹ്മണിക്കൽ ദീക്ഷയും സന്യാസ ദീക്ഷയൊക്കെ കൊടുത്തപ്പോ. അപ്പൊ ഇവിടെ ഭാരതത്തിലുള്ളവർക്ക് ദീക്ഷ സ്വീകരിക്കാനും ഒക്കെ അവകാശമുള്ളൂ. അവർ നമ്മളാണ് ഏതാണ് ശുദ്ധർ എന്നാണ് ഇവിടുത്തെ ബ്രാഹ്മിൻസ് പറഞ്ഞത് എന്നാണ് അവിടെ പറഞ്ഞത്. ശ്രീല പ്രഭുപാദ ദീക്ഷ കൊടുത്തപ്പോ അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇന്ന കൂട്ടർക്കേ ഭക്തി ചെയ്യാവൂ എന്ന് നമ്മൾ അവകാശം ഉന്നയിക്കരുത്. അപ്പൊ വൈഷ്ണവൻ എവിടെ, അദ്ദേഹം വിഷ്ണുവിന്റെ നാമം ജപിക്കുന്നെങ്കിൽ വൈഷ്ണവനാണ്.
അത് എവിടെയുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ഭക്തി ചെയ്യാം, ഭക്തിയുടെ സേവനം ചെയ്യാം എന്നാണ്. അപ്പൊ ആന്തരിക സവിശേഷതകളും പിന്നെ ഏതാണ് സ്ലൈഡ് ഉണ്ടോ എന്ന് നോക്കിയതാണ്. ആന്തരിക സവിശേഷതകളും അതീന്ദ്രിയ സ്നേഹ സേവനങ്ങളും കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്ത വരുന്നത്. അപ്പൊ അവരെന്താണ് മാനസികമായിട്ട് എല്ലാം നിയന്ത്രിക്കാനായിട്ട് അല്ലെ, പിന്നെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കുന്നു, യമനിയമങ്ങളെല്ലാം പാലിക്കാൻ അവർക്ക് സാധിക്കുന്നു. അങ്ങനെ പിന്നെ ശുദ്ധ ഭക്തി, ഭഗവാനോട് സ്നേഹഭക്തിയിൽ അവർക്ക് ഭക്തി ചെയ്യാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ നോക്കേണ്ടത്? അവരുടെ ബാഹ്യമായിട്ടുള്ള അവര് ഏത് രാജ്യക്കാരനെന്നോ ഏത് ജാതിയെന്നോ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആര് ശ്രമിച്ചാലും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനം നടത്താനും ശുദ്ധ ഭക്തിയിൽ എത്താനും സാധിക്കും. ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചു എന്ന് വെച്ച്, ഭാരതത്തിൽ ജനിച്ചു എന്ന് വെച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? കൃഷ്ണാവബോധ പ്രവർത്തനം നടത്താനോ ശരിക്കുള്ള ഭക്തിയുത സേവനം ചെയ്യാനോ ശുദ്ധ ഭക്തനാകാനോ സാധിക്കില്ല. അത് ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അത് സാധിക്കൂ എന്നാണ്. അദ്ദേഹത്തിന്റെ ശക്തി ഉണ്ടെങ്കിൽ അത് സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി ഏതാണ്? നമ്മൾ പലവിധ ശക്തികളെ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പം അദ്ദേഹത്തിന്റെ ശക്തികളില് നമ്മളെ സഹായിക്കാൻ വേണ്ടുന്ന ഒരു എനർജി നമുക്ക് ഉണ്ടാകണം ഭക്തിയുത സേവനം ചെയ്യാൻ. സ്വാധീന ശക്തിയോ ഒക്കെ നമ്മൾ സഹായിക്കണം അല്ലെ? അങ്ങനെ സ്വാധീന ശക്തിയൊക്കെ സഹായിച്ചാലേ നമുക്ക് എന്ത് സാധിക്കൂ? ഭക്തനാകാനായിട്ട് സാധിക്കൂ. ഇപ്പൊ ഇവിടെ ഇതിന്റെ ക്രിറ്റിസിസം പറഞ്ഞിരിക്കുന്നത് ഇതാണ്: നിർഭാഗ്യവശാൽ ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന അസാധാരണമായ പ്രവർത്തികളെ വിലമതിക്കാത്ത ഭൗതികവാദികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ നമ്മളെ അവരുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഭൗതികവാദികൾ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് എപ്പോഴും എതിരായിട്ട് നിൽക്കുകയാണ് അല്ലെ? അപ്പൊ അവരെന്താണ്? നമ്മളും ഭൗതികതയിലോട്ട് തിരിച്ചു വരണം എന്നുള്ള രീതിക്ക് അവര് പ്രവർത്തിക്കുന്നു എന്ന്. എല്ലാ കാര്യത്തിലും അവർ നമ്മളെ വിമർശിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനത്തിലും അറിവിന്റെ മോശം കർമ്മഫലത്തിൽ ഞങ്ങൾ വളരെ ഖേദിക്കുന്നു. അപ്പൊ അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഖേദം തോന്നുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിഷ്കളങ്കമായ എന്ന് വെച്ചാൽ ഇഗ്നറൻസ് ഉണ്ട് അല്ലെ? അജ്ഞാനം കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? കൃഷ്ണാവബോധത്തിലുള്ളവരെയും അങ്ങോട്ടാക്കാനായിട്ട്, ഭൗതികതയിലോട്ട് മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ശുദ്ധ വൈഷ്ണവനെ വിമർശിക്കുന്നത് തന്നെ, വ്രണപ്പെടുത്തുന്നത് തന്നെ ഏതാണ്? ഏറ്റവും അപകടകരമായ അപരാധമാണെന്ന് അവർക്ക് അറിയില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അപകടകരമായ ഒരു അപരാധമാണ് അവർ ചെയ്യുന്നത് എന്നവർക്ക് അവരറിയുന്നില്ല. കൃഷ്ണാവബോധത്തിൽ ഉയരാനും ആത്മീയമായിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാക്കാനോ അതുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല. ഭൗതികവാദികൾ അവർ ജനിച്ചും മരിച്ചും പല പല യോനികളിലൂടെ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. അതേസമയം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന അവർ എന്ത് ചെയ്യുന്നു? ശുദ്ധ ഭക്തരായിട്ട് ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് എല്ലാം അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ? ഇതവിടെ അംബരീഷ മഹാരാജാവിനെ ദുർവാസാവ് അല്ലെ അസൂയ മൂത്തിട്ട്, അംബരീഷ് മഹാരാജാവ് എല്ലാ ഭക്തിയുടെ സേവനവും ചെയ്യുന്നതാണ് അല്ലെ? നവയുഗ ഭക്തി സേവനം ചെയ്യുന്ന ആളാണ്, വളരെ ലാളിത്യമുള്ള ആളാണ്. അദ്ദേഹത്തിന് എന്ത് ചെയ്തു? വീട്ടിൽ പോയി, വീട്ടി എന്നുള്ളത് ഇദ്ദേഹം മനഃപൂർവ്വം താമസിച്ചു അല്ലെ കുളിക്കാൻ പോയിട്ട്. അപ്പൊ ഒരു തുള്ളി ജലം കഴിച്ചിട്ട് എന്ത് ചെയ്തു? പാരണ വീട്ടി. അല്ലെങ്കിൽ ഇദ്ദേഹം രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഏതെടുക്കുന്ന ഏകാദശി വ്രതം എടുക്കുന്നത് അല്ലെ? അപ്പൊ അതിന്റെ ഫലം കിട്ടണമെങ്കിൽ നിശ്ചയ സമയത്ത് പാരണ വീട്ടണം. അപ്പൊ ഗുരുജനങ്ങളുടെയും മറ്റു പുരോഹിതരുടെയും ആവശ്യപ്രകാരം അദ്ദേഹം ഒരു തുള്ളി ജലം സ്വീകരിച്ചു. അപ്പൊ അതുകൊണ്ട് ഒരു ദുർഭൂതത്തിന് അല്ലെ ഉണ്ടാക്കി കൊല്ലാനായിട്ട്, വധിക്കാനായിട്ട് നോക്കിയത്. അവസാനം എന്ത് ചെയ്തു? എന്ത് ചക്രമാണ്? സുദർശന ചക്ര ആരുടെ നേരെ വന്നു?
ദുർഭൂതത്തിനെ വധിക്കുകയും ദുർവാസാവിന്റെ പുറകെ പായുകയും ചെയ്തു. അവസാനം അദ്ദേഹം വന്ന് സാഷ്ടാംഗം വീടുന്നു. എല്ലാ ദേവന്മാരുടെ അടുത്തും വിഷ്ണുവിന്റെ അടുത്തും എല്ലായിടും പോയി ഭഗവാന്റെ അടുത്ത് പോയപ്പോ ഭഗവാന്റെ അടുത്ത് ചോദിച്ചത് നിങ്ങൾക്ക് ഹൃദയം ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ, ഇല്ല, എന്റെ ഹൃദയം ഭക്തന്റെ ഇല്ലാണ് എന്ന്. അപ്പൊ ഭക്തനോട് പോയി ആവശ്യപ്പെടൂ, എന്ത് ചെയ്യുക, അദ്ദേഹത്തിനോട് ക്ഷമ ചോദിക്കുക. അങ്ങനെ തിരിച്ചു വന്നു. സുദർശന ചക്രത്തെ അംബരീഷ് മഹാരാജാവ് തിരിച്ചു വിടുന്നതാണ് ഈ കാണുന്ന രണ്ടാമത്തെ ചിത്രം. അപ്പൊ അവിടെ അസൂയയാണ് അവിടെ പ്രധാന കാരണം. അതേപോലെ അദ്ദേഹം ചെയ്തത് എന്താണ്, വൈഷ്ണവ അപരാധമാണ് അല്ലെ. ഒരു ശുദ്ധ ഭക്തനെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, വധിക്കാൻ നോക്കിയത്, ശിക്ഷിക്കാൻ നോക്കിയത്. അപ്പോ അത് ആര് തന്നെ ഇടപെട്ടു, ഭഗവാന്റെ സുദർശന ചക്രം തന്നെ ഇടപെട്ടു എന്നാണ് ഇവിടെ പറഞ്ഞു കാണിക്കുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധ പ്രസ്ഥാനം അതീന്ദ്രിയ ശാസ്ത്രമാണ്. അവിടെ അസൂയക്ക് സ്ഥാനമില്ല. പ്രസ്ഥാനം എല്ലാ അസൂയയിൽ നിന്നും ഇതാണ് പരമനിർമ്മത്സരാണ് അല്ലെ പദ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ പൂർണ്ണമായും മോചിതരായ പരമഹംസന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരാൾ ഗോസ്വാമികളുടെ കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും അല്ലെങ്കിൽ ഗോസ്വാമി പദവി, നേരത്തെ നമ്മൾ പറഞ്ഞത്, അസൂയ തോന്നിയാൽ അദ്ദേഹത്തിന്റെയും പരമഹംസ പദത്തിൽ നിന്നും താഴോട്ട് പതിക്കാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാന്റെ രഹസ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ശാക്തീകരിക്കപ്പെട്ട വ്യക്തിയെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കരുത്. കാണാൻ അദ്ദേഹം ഏതാണ്, വലിയ എടുപ്പും ഒന്നും കാണത്തില്ല, പത്രാസൊന്നും കാണത്തില്ല. പക്ഷെ ആരായിരിക്കും അദ്ദേഹം, പരമഹംസനായിരിക്കും അല്ലെ. അദ്ദേഹം ശാക്തീകരിക്കപ്പെട്ട, ഭഗവാന്റെ ശക്തി കിട്ടിയ ആളാണ്. കാരണം ഒരാൾ കൃഷ്ണനാൽ ശാക്തീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ലോകമെമ്പാടും കൃഷ്ണാവബോധം പറഞ്ഞതാ പ്രചരിപ്പിക്കാനൊന്നും അദ്ദേഹത്തിന് സാധിക്കത്തില്ല എന്നാണ്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് നമ്മൾ ഉപദേശവും അച്ചടക്കവും എന്നൊരു കാര്യം കൂടെ ഉണ്ട്. ഉയർന്ന വൈഷ്ണവനെ എപ്പോഴും എന്തായിട്ട് കണക്കാക്കണം, ഒരു ഗുരുവായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അതായത് ഇപ്പൊ ഉത്തമാധികാരിയെ എപ്പോഴും ഏത് സ്ഥാനത്താണ്, ഗുരുവിന്റെ സ്ഥാനത്തായിരിക്കണം കാണേണ്ടത്. അതേപോലെ അദ്ദേഹത്തെ ഉപദേശിക്കാനോ തെറ്റുകൾ തിരുത്തി കൊടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതും എന്തായിട്ട് വരും, അപരാധമായിട്ട് മാറും. അപ്പൊ അതാണ് നമ്മൾ മാധവേന്ദ്രപുരിക്ക് ആര് ഉപദേശം കൊടുക്കാൻ പോയത്, അതാണ് രാമചന്ദ്രപുരി അല്ലെ. ഉപദേശം കൊടുക്കാൻ പോയി ശിഷ്യനാണ് രാമചന്ദ്രപുരി. മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിരുന്നു. മാധവേന്ദ്രപുരി ഏതാണ് കൃഷ്ണ ഭക്തിയെ ഒരു എക്സ്റ്റസി എന്ന് പറയില്ലേ, വിറയല്, അങ്ങനെ കരച്ചില് എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള്. ആ അവസ്ഥയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കേണ്ട അവസാന ഘട്ടത്തിൽ അദ്ദേഹം എത്തി നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം കരയാണ്, കൃഷ്ണ, എനിക്ക് മധുരയിലെത്താൻ പറ്റുന്നില്ല, നിന്നെ കാണുന്നില്ലല്ലോ, എനിക്ക് മധുരയിലെത്താൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു കരഞ്ഞപ്പോഴേ ഇദ്ദേഹം എന്ത് ചെയ്തു, രാമചന്ദ്രപുരി പോയി പറഞ്ഞ്, ഈ സമയത്താണോ ഇങ്ങനെ കരയുന്നത്, പകരം എന്ത് ചെയ്യുക, ബ്രഹ്മനെ ഓർക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താണ്, മാധവേന്ദ്രപുരിക്ക് ബ്രഹ്മനാണോ വേണ്ടത് നമുക്ക്, ഹരേ കൃഷ്ണ, ബ്രഹ്മനിലയിക്കാനാണ് ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നത്, ഹരേ കൃഷ്ണ? അല്ല, നമുക്ക് ധാമത്തിൽ പോകാനാണ് അല്ലെ, കൃഷ്ണനോട് ഭഗവാന്റെ ധാമത്തില് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന ബ്രഹ്മനെ സ്മരിക്കൂ എന്ന് പറഞ്ഞപ്പോ മാധവേന്ദ്രപുരി പറഞ്ഞ ഗെറ്റ് ഔട്ട് യു റാസ്കൽ എന്നൊക്കെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് കോപം വരാൻ പാടില്ല. പക്ഷെ അവിടെ പറയുന്നത് ഗുരുവിന്റെ മാനസികാവസ്ഥ, അദ്ദേഹത്തിന്റെ ആത്മീയത ഉൾക്കൊള്ളാനായിട്ട് ഈ ശിഷ്യന് പറ്റിയില്ല. അദ്ദേഹം മായാവാദികളുടെ സ്വാധീനത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അത് കാരണമാണ് ബ്രഹ്മന്റെ കാര്യം പറഞ്ഞത് അല്ലെ, ബ്രഹ്മനെ സ്മരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇദ്ദേഹം കൃഷ്ണനെ വിളിച്ച് കരയുകയായിരുന്നു, കൃഷ്ണ, എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ നമ്മൾ എന്താണ്, അവര് ഫൂളിഷ് ആയിട്ടുള്ള ഒരു അഡ്വൈസ് ആണ് ആര് കൊടുത്തത്, രാമചന്ദ്ര പുരി കൊടുത്തത്. അതും പാടില്ലാത്തതാണ് അല്ലെ, ഗുരുവിന് ഉപദേശം കൊടുക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ഗുരു എത്ര അടുപ്പമുള്ള ആണെങ്കിലും ഗുരുവിനെ നമ്മൾ ഉപദേശിക്കാനായിട്ട് പാടില്ല, തെറ്റ് തിരുത്തി കൊടുക്കാൻ പാടില്ല. വേറൊരു തെറ്റ് പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലായിരുന്നു എന്നാണ്. അവിടെ രാമചന്ദ്രപുരി പോയി എല്ലാം വിളമ്പി കൊടുക്കാം, എന്നിട്ട് എന്താണ് ഭക്ഷണം കഴിക്കുന്ന നോക്കിയിരിക്കാം.
നോക്കിയിരുന്നിട്ട് ഇവിടെ ഒരു പടം ഉണ്ടായിരുന്നു, ഹരേ കൃഷ്ണ, ഏതോ ഒരു പടം. അപ്പൊ എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇതാ കണ്ടേ, ഇതാണ് മാധവേന്ദ്രപുരി രാമചന്ദ്രപുരിയും. ഇതാ ചൈതന്യ മഹാപ്രഭുവും രാമചന്ദ്രപുരി ഇതാ ഇവിടെ ഇരുന്ന് എല്ലാം വിളമ്പി കൊടുക്കുക. രാമേന്ദ്രപുരി ഇവിടെ വീട്ടിലുള്ള ഭക്ഷണമാണ്, എല്ലാ ഭക്ഷണം. അപ്പൊ ഇദ്ദേഹം ആവശ്യം പോലെ ഇത് കഴിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എന്ന് ചൈതന്യ മഹാപ്രഭുവിന്. അപ്പൊ ഇതെല്ലാം നോക്കിയിരുന്നിട്ട് പറയും, ഇത്രയും കഴിക്കണോ, ഇതെത്ര ഇങ്ങനെ ഇത്രയൊക്കെ ഇങ്ങനെ കഴിച്ചാൽ എങ്ങനെ എന്നുള്ള കമന്റ്. അപ്പൊ ഇത്രയൊന്നും കഴിക്കരുതെന്ന് ഉപദേശിക്കാൻ പോയി. അപ്പൊ എന്തെയ്യുന്നു, രാമൻ ഈ ചൈതന്യ മഹാപ്രഭു എപ്പോഴും വളരെ ഹമ്പിളാണ്, തിരിച്ചൊന്നും പറയാത്ത കാരണം അദ്ദേഹം എന്ത് ചെയ്തു, രാമചന്ദ്രപുരി ഈ സ്ഥലം വിടുന്നത് വരെ എന്ന് വെച്ചാൽ കുറെ അധികം നാള് എന്ത് ചെയ്തില്ല, അധിക ഭക്ഷണമൊന്നും കഴിച്ചില്ല, മിതമായിട്ടേ കഴിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം തിരിച്ചിതുപോലെ മാധവേന്ദ്രപുരിയെ പോലെ എന്ത് ചെയ്തില്ല, ശപിച്ചില്ല. പിന്നെ ഇതെല്ലാം അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യാണ് പറയുന്നത്. അദ്ദേഹം അവസാനം എന്ത് ചെയ്തു, ഭക്തിയിൽ നിന്ന് നിലം പതിച്ചു എന്നാണ് പറയുന്നത്. ഭൗതികതയിൽ മുഴുകി അദ്ദേഹം ആഗ്രഹങ്ങളെല്ലാമായിട്ട് മാറി എന്നാണ്. അപ്പൊ അത് ഏതാണ്, വൈഷ്ണവ അപരാധം നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഏതാ, ശുദ്ധ ഭക്തൻ ഒരു ബദ്ധാത്മാവല്ല. അതുകൊണ്ട് എന്തായത്, നമ്മൾ ഉപദേശിക്കാനൊന്നും പോകരുത്. പിന്നെ അവർ ഒരിക്കലും ചീത്ത സംഘത്തിൽ എത്തിച്ചേർന്ന് പവിത്ര നാമത്തിന് അപരാധങ്ങൾ ചെയ്യില്ല. ഒരു ഭക്തന് മാത്രമേ വേറൊരു ഭക്തനെ പൂർണ്ണമായിട്ടും അറിയാൻ പറ്റൂ. അപ്പൊ ഭക്തിയിൽ വന്നവർക്ക് ഭക്തന്മാരുടെ രീതി അല്ലെങ്കിൽ അവരുടെ അവസ്ഥയൊക്കെ അറിയാൻ പറ്റൂ. കനിഷ്ഠാധികാരിക്ക് ഒരു ഭക്തനെയും അഭക്തനെയും തമ്മിൽ വേർതിരിച്ചറിയാനും സാധിക്കത്തില്ല. കാരണം എന്താ, നവാഗതനായതുകൊണ്ട്. അതേസമയം ഒരു മധ്യമ അധികാരിക്ക് ഒരു ഭക്തനെയും ഒരു അഭക്തനെയും കണ്ടാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം എന്താ, അവരുടെ പ്രവൃത്തി കാണുമ്പോൾ നമ്മൾ ദീക്ഷ എടുത്തവരും ദീക്ഷ എടുക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അവരുടെ പ്രവർത്തികൾ കണ്ടാൽ മനസ്സിലാകും. അതേപോലെയാണ്. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ്, പിന്നെ ഇതാണ്, ഭക്തിയിൽ മുന്നേറിയ ഉയർന്ന ഭക്തൻ എപ്പോഴും ഗുരുസ്ഥാനത്തായിരിക്കും, നവാഗതർ എപ്പോഴും ശിഷ്യനുമായിരിക്കും. ഇതൊരു ചോദ്യം കൂടെയാണ്. ഒരു ആത്മീയ ആചാര്യൻ ഒരിക്കലും ഒരു ശിഷ്യന്റെ ഉപദേശത്തിന് വിധേയനാകരുത്. ഇതാണ് ഇവിടെ ലാസ്റ്റ് പാരഗ്രാഫിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആത്മീയ ആചാര്യനെ ഉപദേശിക്കാൻ ഒരിക്കലും ഒരു ശിഷ്യന്റെ ഉപദേശത്തിന് വിധേയനാകരുത്, ഉപദേശം കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അതേപോലെ ഒരു ആത്മീയ ഗുരു ഒരിക്കലും തന്റെ ശിഷ്യൻ അല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ബാധ്യസ്ഥനാകരുത്. അപ്പൊ ഗുരു എപ്പോഴും ഗുരുവിന്റെ സ്ഥാനം നിലനിർത്തണം, ശിഷ്യൻ ശിഷ്യന്റെ സ്ഥാനത്ത് നിൽക്കുകയും വേണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഗുരു ഒരിക്കലും താഴോട്ട് വരാൻ പാടില്ല, അധപ്പതിക്കാൻ പാടില്ല. ശിഷ്യന്മാർ അങ്ങോട്ട് പോയ ഗുരുവിനെ ഉപദേശിക്കാനോ പിന്നെ അത് അച്ചടക്കം പഠിപ്പിക്കാനോ ഒന്നും പോകണ്ട. അവരെപ്പോഴും ശിഷ്യസ്ഥാനത്ത് തന്നെ ഭഗവാന് ഗുരുവിനെ ഭഗവാന് തുല്യം കണ്ട് ബഹുമാനിക്കണം, അല്ലെ? അതാണ് നമ്മൾ 4-ാം അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിലും പഠിച്ചത്, അല്ലെ? തദ്വിധി പ്രണിപാതേന, അല്ലെ? കൊടുക്കേണ്ട ബഹുമാനങ്ങളെല്ലാം കൊടുത്ത് വിനയത്തോടെ എല്ലാം ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ശിഷ്യന്റെ സ്ഥാനത്ത് നിന്ന് അർജുനൻ ഒരിക്കലും കൃഷ്ണനെ ഉപദേശിക്കാൻ പോകുന്നില്ല. കൃഷ്ണൻ ആരാന്ന് മനസ്സിലാക്കി കൃഷ്ണനെ ഗുരുവായിട്ട് സ്വീകരിച്ചതിന് ശേഷം വളരെ വിനയാന്വിതനായിട്ടായിരുന്നു എല്ലാം ചോദിക്കുന്നത്, അല്ലെ? സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നത്. അപ്പൊ ഒരിക്കലും നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതേപോലെ തന്നെ താഴാനോ ബാധ്യസ്ഥനാകരുത്. നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് സ്വീകരിക്കാനും ഇടയാകരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ 6-ാമത്തെ ശ്ലോകത്തില് ഓരോരുത്തരും എങ്ങനെ പെരുമാറണം, സംഘത്തിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഉപദേശം എന്താണ്, അച്ചടക്കം എന്താണ്, പിന്നെ ഒരാളിന്റെ ഭക്തി, ശുദ്ധ ഭക്തന്റെ കുടുംബവും ജനനവും പിന്നെ വൈകല്യവും ഒന്നും നമ്മൾ നോക്കരുത്. ഏത് സ്ഥലത്ത് ജനിച്ചു എന്ന് നോക്കരുത്. അസൂയ പാടില്ല. നാമ അപരാധം ചെയ്യരുത്. വൈഷ്ണവനോട് ഒരിക്കലും വൈഷ്ണവാപരാധവും ചെയ്യരുത്, അല്ലെ? വൈഷ്ണവാപരാധം ചെയ്യരുത്. നാമാപരാധമല്ല, വൈഷ്ണവാപരാധം ചെയ്യരുത്. നാമാപരാധം നമ്മൾ അല്ലെങ്കിലും ചെയ്യത്തില്ല.
നാമാപരാധങ്ങളിൽ ആദ്യത്തേതാണ് ഈ അപരാധം എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്താലുള്ള അനന്തര ഫലം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭക്തിയിൽ നിന്ന് കീഴ്പ്പതിക്കും അല്ലെ. നമുക്ക് പിന്നെ ഉയരാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ വെറും ഭൗതിക ഒരു ജീവിതം നയിക്കുന്ന ആളായിട്ട് മാറും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.